രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ഗുരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകെ ശശ്വരന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുഗതാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വികം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണിതാം ശ്രീ വിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരുപശ്ച കൃപാദേവ ചാപതിദാനം പാവനേഭ്യോ വിഷ്ണുവേഭ്യോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണ ഭക്തരൂപാസുര ഭക്താവതാരം ഭക്താഖ്യാ നമാമി. ഭക്തശക്തി നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂതശിരോ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണായ ശ്രീല പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് കി മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 14-ാം അധ്യായം ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. അതാത്രാവീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ ബ്രഹ്മണാ ദേവദേവേന ദേവനാമാനുപൃച്ഛതാം. അതാത്രാവീതിഹാസേയം ശ്രുതോ മേ വർണ്ണിത പുരാ ബ്രഹ്മണാ ദേവദേവേന ദേവാനാമാനുപൃച്ഛതാം. അതാത്രാവീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ ബ്രഹ്മണാ ദേവദേവേന ദേവനാമാനുപൃച്ഛതാം. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാത്രൈപീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവനാമാനുപൃച്ഛതാം. അദാത്രാപീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവാനാമപൃച്ഛതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരാളെ ചൊല്ലിക്കൊള്ളൂ. ചെറിയ ചെറിയ വിവർത്തനങ്ങളാണ്. കുറച്ച് പേർക്ക് ഈ ശ്ലോകം ചൊല്ലാം, പിന്നീടുള്ളവർക്ക് മറ്റുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. ശ്രീ ജയജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാത്ര പ്രീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവാനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിദ്ധരാമനുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാത്ര പ്രീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവാനാമാനുപൃച്ഛതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, സീതാരാമനുണ്ട് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാത്രാപീതിഹാസേയം ശ്രുതോ മേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവാനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാത്രാപീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവാനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാത്രപീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാത്ര പ്രീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവനാം അനുപൃച്ഛതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാത്ര പ്രീതിഹാസോയം ശ്രുതമേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവാനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാത്രാപീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവേനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാത്രാപീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ. ബ്രഹ്മണാ ദേവദേവേന ദേവാനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാത്രാപീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ.
ബ്രഹ്മണാ ദേവദേവേന ദേവാനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. വാസുദേവായ അതത്രാവിതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ ബ്രഹ്മണാ ദേവദേവേന ദേവാനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ അധാത്രാദിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുന ബ്രഹ്മണാ ദേവദേവേന ദേവാനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പുരാണ നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദാത്രാപീതിഹാസോയം ശ്രുതോ മേ വർണ്ണിത പുരാ ബ്രഹ്മണാ ദേവദേവേന ദേവനാമനുപൃച്ഛതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. വരാഹരൂപത്തിലുള്ള ഭഗവാൻ അസുരനായ ഹിരണ്യാക്ഷനും തമ്മിലുണ്ടായ യുദ്ധത്തിന്റെ ചരിത്രം ദേവന്മാരുടെ അന്വേഷണത്തിന് ദേവന്മാരിൽ പ്രഥമനും പ്രധാനിയുമായ ബ്രഹ്മാവ് നൽകിയ വിവരണത്തിൽ നിന്നും ഞാൻ കേട്ടിരുന്നു. അപ്പോ വിതുരർ മൈത്രേയ മുനിയുടെ അടുത്ത് ചോദിക്കേണ്ട അല്ലെ, കൂടുതൽ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചിട്ട് അറിയണം എന്നുണ്ട് അല്ലെ, അറിയാൻ ആഗ്രഹിക്കുന്നു. അത് പ്രകാരം അടുത്തതായിട്ട് നേരത്തെ വരാഹമൂർത്തി ശ്വേതവരാഹമായിട്ട് വെളുത്ത രൂപത്തിൽ വന്നിട്ടുള്ളതിനെ കുറിച്ച് ചോദിച്ചല്ലേ. ഇനി വ്യക്തവരാഹമായിട്ട് ഹിരണ്യാക്ഷനെ വധിക്കാനായിട്ടുള്ള ആ വരാഹമൂർത്തിയെ കുറിച്ചിട്ടാണ് അറിയാനായിട്ട് ആദ്യം. ഇവിടെ മൈത്രേയ മുനി പറയുന്നു, ഇത് ബ്രഹ്മാവിൽ നിന്ന് തന്നെ ഇതിനെക്കുറിച്ച് കേട്ടിരുന്നു എന്ന് പറയും. ദേവന്മാരുടെ അന്വേഷണത്തിനായിട്ട് ബ്രഹ്മാവ് അവർക്ക് വിവരിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ പഠിച്ചു, ബ്രഹ്മാവിന് ജ്ഞാനം നൽകിയിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ് അല്ലെ. ശ്രീമദ് ഭാഗവതം ചതുർശ്ലോകി ഭാഗവതമായിട്ട് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുന്നത്. 8ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഇതൊക്കെ ചെറിയ ചെറിയ വിവർത്തനം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ശ്ലോകങ്ങൾ എടുക്കും. ദിദീർദാശായണീഷത്തർ മാരീജം കശ്യപം പദീം അപത്യാ കാമചകമേ സന്ധ്യായാം ഋച്ഛയാർദിത. ദശന്റെ പുത്രി ദിതി സന്ധ്യാനേരത്ത് ലൈംഗികാഗ്രഹത്താൽ പീഡിതരായി അവളുടെ ഭർത്താവും മരീചിയുടെ പുത്രനുമായ കശ്യപനോട് ഒരു കുട്ടിയെ ഗർഭം ധരിക്കുന്നതിന് വേണ്ടി താനുമായി ഇണചേരണമെന്ന് യാചിച്ചു. ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഇഷ്ടാഗ്നിജിഹ്വം പയസാ പുരുഷം യജുഷാം പദീം നിമ്ലോചദർക്യ ആസീനാ മഗ്നകാരേ സമാഹിതം. ഇഷ്ടാഗ്നിജിഹ്വം പയസാ പുരുഷം യജുഷാം പദീം നിമ്ലോചദർക്യ ആസീനാ മഗ്നകാരേ സമാഹിതം. ഹരേ കൃഷ്ണ. ചൊല്ലാം ബാക്കിയുള്ള സുപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഇഷ്ട്വാഗ്നിജിഹ്വാം പയസാ പുരുഷം യജുഷാം പതിം നിമ്ലോചത്യർക്ക ആസീനമഗ്ന്യഗാരേ സമാഹിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശന്റെ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഇഷ്ടാഗ്നിജിഹ്വം പയസാ പുരുഷം യജുഷാം പദിം നിമ്ലോചതർക്യ ആസീനാമഗ്ന്യഗാരേ സമാഹിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഇഷ്ടോ അഗ്നിജിഹ്വം വയസ പുരുഷം യജുഷാംപതി നിമ്ലോചതർക്കാസീനം അകാരേ സമാഹിതം. ഹരേ കൃഷ്ണ. हरे कृष्ण। शोभा प्रदीप माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। इष्ट्वाग्निजिह्वं पयसा पुरुषं यजुषां पदीं निम्लोचत्यर्क आसीनमग्न्यागारे समाहितं। हरे कृष्ण। हरे कृष्ण। प्रतिभा माता जी। हरे कृष्ण प्रभु। हरे हरे कृष्ण प्रभु। ओम नमो भगवते वासुदेवाय। इष्टाग्निं दिग्गं वयसा पुरुषं यजुषांपदी निम्लोचत्यर्क आसीनम् अग्न्यगारे समाहितं। हरे कृष्ण प्रभु। हरे कृष्ण माता जी। वासना माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु। चलिए। ओम नमो भगवते वासुदेवाय। इष्ट्वाग्निजिह्वं पयसा पुरुषं यजुषांपदीं निम्लोचत्यर्क आसीनम् अग्न्यगारे समाहितम्। हरे कृष्ण प्रभु। हरे कृष्ण। आनितर कृष्ण देवदास माता जी, हरे कृष्ण। हरे कृष्ण। वत्सला माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। हाँ ओम चलिए। नमो भगवते वासुदेवाय। इष्ट्वाग्निजिह्वं वयसा पुरुषं यजुषांपदी निम्लोचतर्कासीनम् अग्न्यगारे समाहितं। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। आनितर कृष्ण देवदास माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। इष्ट्वाग्निजिह्वं पयसा पुरुषं यजुषां पतिं निम्लोचत्यर्क आसीनम् अग्न्यगारे समाहितं। हरे कृष्ण प्रभु जी। हरे कृष्ण। नमिला माता जी, हरे कृष्ण। ओ हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। इष्टाग्निजिह्वं पयसा पुरुषं यजुषांपदी निम्लोचत्यर्क आसीनम् अग्न्यगारे समाहितम्। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सला शाह जी माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। इष्ट्वाग्निजिह्वं पयसा पुरुषं यजुषां पतिं निम्लोचत्यर्क आसीनम् अग्न्यगारे समाहितम्। हरे कृष्ण प्रभु जी। हरे कृष्ण। रामेंद्र प्रभु, हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम चलिए। नमो भगवते वासुदेवाय। इष्ट्वाग्निजिह्वं पयसा पुरुषं यजुषां पदीं निम्लोचतर्क्य आसीनम् अग्न्यगारे समाहितम्। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण प्रभु। अंबुजा देवी माता जी, हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। इष्टाग्निजिह्वं पयसा पुरुषं यजुषां पतिं निम्लोचत्यर्क आसीनमग्न्यगारे समाहितं। हरे कृष्ण प्रभु जी। हरे कृष्ण। रामलता माता जी, हरे कृष्ण माता जी। हरे कृष्ण। अनुप्रदीप माता जी, हरे कृष्ण माता जी। हाँ प्रेमलता माता जी, चलिए। ओम नमो भगवते वासुदेवाय। हरे कृष्ण। हाँ चलिए। इष्ट्वाग्निजिह्वं पयसा पुरुषं यजुषां पदीं निम्लोचत्यर्क आसीनम् अग्न्यगारे समाहितं। हरे कृष्ण। മറ്റുള്ളവർക്കടുത്ത ശ്ലോകങ്ങൾ സൂര്യൻ അസ്തമിക്കുകയായിരുന്നു. ആ നേരത്ത് യാഗാഗ്നി നാവായിട്ടുള്ള പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ വിഷ്ണുവിനെ
തർപ്പണങ്ങൾ അർപ്പിച്ച ശേഷം സമാധിയിൽ ഇരിക്കുകയായിരുന്നു മുൻഭാവാത്തം ശ്രീല പ്രഭുപാദ്ജി. യജ്ഞാഗ്നിയെ പരമദിവ്യത പുരുഷനായ ഭഗവാൻ വിഷ്ണുവിന്റെ ജിഹ്വയായി പരിഗണിക്കുകയും സമർപ്പിക്കപ്പെടുന്ന ധാന്യങ്ങളും ശുദ്ധീകരിച്ച നെയ്യും അദ്ദേഹം ആ നാവ് കൊണ്ട് സ്വീകരിക്കുന്നതായി കണക്കാക്കുകയും ചെയ്യുന്നു. വിഷ്ണു യജമാനായുള്ള എല്ലാ യജ്ഞങ്ങളുടെയും തത്വം അതാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വിഷ്ണുവിന്റെ സംതൃപ്തിയാണ് ദേവന്മാരുടെയും മറ്റു ജീവികളുടെയും സംതൃപ്തി. ശ്രീല പ്രഭുപാദ്ജി ജയ്. എന്താ പറയുന്നത്? ഭഗവാന്റെ നാവ് കൊണ്ടാണ് യജ്ഞത്തിൽ അർപ്പിക്കുന്ന വസ്തുക്കള് സ്വീകരിക്കുന്നത് എന്ന് പറയുന്നു അല്ലെ. യജ്ഞങ്ങൾ നടത്തുമ്പം പലതരത്തിലുള്ള വസ്തുക്കൾ അതിൽ സമർപ്പിക്കുന്നു. ധാന്യങ്ങളും മറ്റുള്ള പഴങ്ങളും നെയ്യും അല്ലെ, അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ സമർപ്പിക്കുന്നു. അതൊക്കെ ഭഗവാൻ വിഷ്ണു നാവ് കൊണ്ട് സ്വീകരിക്കുന്നു എന്ന് പറയും. അപ്പൊ അതിലും കുറച്ചും കൂടി എളുപ്പത്തിൽ ഭഗവാന് ഡയറക്റ്റ് കൊടുക്കാവുന്ന കാര്യമാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു അല്ലെ. പത്രം പുഷ്പം ഫലം ഒക്കെ ഭഗവാൻ സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകിയാണ് സ്വീകരിക്കുന്നത് അല്ലെ. അങ്ങനെ നൽകാത്തവരെ ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ നടത്തിയിട്ടും സമർപ്പിക്കും അല്ലെ. അപ്പൊ അത് ഭഗവാന്റെ ആ യാഗാഗ്നി എന്ന് പറയുന്നത് ഭഗവാന്റെ നാവാണെന്ന് ഇവിടെ പറയും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം സമാധിയിൽ ഇരിക്കുകയായിരുന്നു എന്ന് പറയും. കശ്യപമുനി യാഗങ്ങളൊക്കെ ചെയ്തിട്ട് സമാധിയിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ദിതി പോയിട്ട്, ദക്ഷന്റെ പുത്രിയായിട്ടുള്ള ദിതി പോയിട്ട് ഗർഭം ധരിക്കുന്നതിന് താനുമായിട്ട് ഇണചേർന്നതെന്ന് പറയുന്നത്. ഇത് സന്ധ്യാസമയത്താണ്. ഇത് ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പത്താമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിദീരുവാച ഏഷ മാം ത്വത്കൃതേ വിദ്വൻ കാമ ആത്താശരാസനാ ദുനോദീദീനാം വിക്രമ്യ രംഭാമിവ മതംഗജാ. ദിദീരുവാച ഏഷ മാം തത്കൃതേ വിദ്വൻ കാമ ആത്താശരാസനഃ ദുനോദീദീനാം വിക്രമ്യ രംഭാമിവ മതംഗജാഃ. അവിടെ മനോഹരിയായ ദിതി തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഒരു മതയാന നേന്ത്രവാഴ ചിന്തും പോലെ കാമദേവൻ അദ്ദേഹത്തിന്റെ അമ്പുകൾ എടുത്ത് എന്നെ ശക്തമായി പീഡിപ്പിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്ജി. മനോഹരിയായ ദിതി തന്റെ ഭർത്താവ് ധ്യാനത്തിലിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തെ ശാരീരിക പ്രകടനങ്ങളാൽ ആകർഷിക്കുവാൻ ശ്രമിക്കാതെ ഉച്ചത്തിൽ പറയാൻ തുടങ്ങി. ഒരു മതഗജം നേന്ത്രവാഴ ചിന്തും പോലെ ഭർത്താവിന്റെ സാന്നിധ്യം തന്റെ മുഴുവൻ ശരീരത്തെയും ലൈംഗികാഗ്രഹത്താൽ വിവശമാക്കുന്നതായി അവൾ തുറന്നറിയിച്ചു. സ്വാഭാവികമായും ഭർത്താവ് ധ്യാനത്തിലിരിക്കുമ്പോൾ ശല്യപ്പെടുത്താറില്ലെങ്കിലും അപ്പോൾ ലൈംഗിക ദാഹം അത്രയ്ക്ക് ശക്തമായിരുന്നതിനാൽ അവൾക്ക് നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നില്ല. അവളുടെ ലൈംഗികേച്ഛ ഭ്രാന്ത് പിടിച്ച ഒരാനയെ പോലെയായിരുന്നു. ആകയാൽ അഭിലാഷം സഫലമാക്കി അവളെ സംരക്ഷിക്കേണ്ടത് അവളുടെ ഭർത്താവിന്റെ മുഖ്യ കർത്തവ്യമായിരുന്നു. അങ്ങനെ ധ്യാനത്തിലിരിക്കുന്ന കശ്യപമുനിയെ ദിതി സമീപിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. പതിനൊന്നാമത്തെ ശ്ലോകം നോക്കാം. തദ്ഭവാൻ ദഹ്യമാനായാം സ്വപത്നീനാം സമൃദ്ധിഭിഃ പ്രജാവതീനാം ഭദ്രം തേ മയ്യായുക്താമനുഗ്രഹം. തദ്ഭവാൻ ദഹ്യമാനായാം സ്വപത്നീനാം സമൃദ്ധിഭിഃ പ്രജാവതീനാം ഭദ്രം തേ മയായുക്താമനുഗ്രഹം.
ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റും. താനു പ്രദീപ് മാതാജി, ഹരേ കൃഷ്ണ. മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? അൺമ്യൂട്ട് ആകുന്നുണ്ടായിരുന്നു. വത്സരജീതം മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ഭവാൻ ദഹ്യമാനായാം സപത്നീനാം സമൃദ്ധിഭിः പ്രജാവതീനാം ഭദ്രം തേ യുക്ത അനുഗ്രഹം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഗീതാസി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ഭവാൻ ദഹ്യമാനായാം സപത്നീനാം സമൃദ്ധിഭിः പ്രജാവതീനാം ഭദ്രം തേ മയ്യായുക്താം അനുഗ്രഹം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ വിജയകുമാരി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ഭവാൻ ദഹ്യമാനായ സപത്നീനാം സമൃദ്ധിഭിः പ്രജാവതീനാം ഭദ്രം തേ മയ്യായുക്താം അനുഗ്രഹം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ. വേറെ ആർക്കെങ്കിലും ചൊല്ലാനുണ്ടെങ്കിൽ കൈയെത്താം. അറിയില്ലെങ്കിൽ നമുക്ക് ഉയർത്തരം നോക്കാം. ആകയാൽ എന്നോട് പൂർണ്ണമായ കരുണ കാട്ടാൻ അങ്ങേക്ക് ദയവുണ്ടാകണം. എന്റെ സഹപത്നിമാരുടെ സൗഭാഗ്യം എന്നെ വളരെയധികം ദുഃഖിതയാക്കുന്നു. എനിക്ക് പുത്രന്മാർ ആവശ്യമാണ്. ഈ കർമ്മം അനുഷ്ഠിക്കുക വഴി അങ്ങ് സന്തോഷവാനായി തീരും. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ്. സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള ലൈംഗിക ബന്ധം ധാർമ്മികമാണെന്ന് ഭഗവത്ഗീതയിൽ അംഗീകരിച്ചിട്ടുണ്ട്. അതേസമയം ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി മാത്രമുള്ള ബന്ധം അധാർമികമാണ്. ദിതിയുടെ ലൈംഗിക ദാഹം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ആയിരുന്നില്ല. അവൾ പുത്രന്മാരെ ആഗ്രഹിച്ചിരുന്നു. പുത്രന്മാരില്ലാത്തതിനാൽ താൻ തന്റെ സഹപത്നിമാരെക്കാൾ ദരിദ്രയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതിനാൽ കശ്യപൻ തന്റെ യഥാർത്ഥ പത്നിയെ സംതൃപ്തയാക്കേണ്ടതായിരുന്നു. പ്രഭാതിരിയുടെ പറയുന്നു, സന്താനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലൈംഗിക ബന്ധം ധാർമ്മികമാണെന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയില് പറഞ്ഞു. അതേസമയം ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയുള്ള ബന്ധം അധാർമികമായിട്ടാണ്. ഇവിടെ ദിതി കശ്യപനെ സമീപിച്ചിട്ടുള്ളത് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല. തനിക്കും കുട്ടികളെ ആഗ്രഹിച്ചു, പുത്രന്മാർ വേണമെന്ന് ആഗ്രഹിച്ചു. എന്തുകൊണ്ടാണ്? മറ്റുള്ള പത്നിമാർക്കൊക്കെ കുട്ടികൾ ഉണ്ടായിരുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ താൻ കുട്ടി ഇല്ലാത്ത ആളായത് കൊണ്ട് വിഷമം ഉണ്ടാവുകയും അങ്ങനെയാണ് സമീപിച്ചത് എന്ന് പറയുന്നത്. 12ാമത്തെ ശ്ലോകം. ഭർത്തര്യാപ്തോരുമാനാനാം ലോകാനാ വിശദേയശഃ പതിർഭവിദ്യുതോ യാസാം പ്രജയാനനുജായതേ. ഒരു സ്ത്രീ ഭർത്താവിന്റെ അനുഗ്രഹത്താൽ ലോകത്തിൽ ബഹുമാനിക്കപ്പെടും. ജീവസത്തകളുടെ വർധനയ്ക്ക് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള അങ്ങയെ പോലുള്ള ഒരു ഭർത്താവ് സന്താനങ്ങൾ ഉണ്ടാകുക വഴി യശസ്വിയായി ഭവിക്കും. ഭാവാർത്ഥം. മക്കളെ ജനിമൃതികളുടെ കുരുക്കുകളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമില്ലാത്തവർ മാതാപിതാക്കളാകരുതെന്ന് ഋഷഭദേവൻ അഭിപ്രായപ്പെടുന്നു. ജനനം, മരണം, വാർദ്ധക്യം, രോഗങ്ങൾ തുടങ്ങിയ ദുരിതങ്ങളുടെ രംഗവേദിയായ ഭൗതിക ലോകത്തിൽ നിന്നും മോചനം പ്രാപിക്കാനുള്ള ഏക അവസരമാണ് മനുഷ്യജീവിതം. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിന്റെ പ്രയോജനം സ്വായത്തമാക്കാൻ എല്ലാ മനുഷ്യജീവികൾക്കും സന്ദർഭങ്ങൾ. കശ്യപൻ മോചനത്തിന് വേണ്ടിയുള്ള സന്താനങ്ങളെ ജനിപ്പിക്കുവാൻ ഉദ്ദേശിക്കപ്പെട്ടവൻ ആകുന്നു.
പ്രഭുപാദിക്ക് ചെയ്യും. ഇവിടെ എന്താ പറയുന്നത്? ഋഷഭദേവൻ തന്നെ പറയുന്നുണ്ട്, ഒരു അച്ഛനും അമ്മയ്ക്കും സ്വന്തം മക്കളെ ജന്മമൃത്യു ജരാവധി ചക്രത്തിൽ നിന്നും ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് പോകാൻ അവസരം ഇല്ലാതാക്കണം, വീണ്ടും ഇവിടെ ജനിക്കാനായിട്ട് ഒരിക്കലും ഇടവരുത്താത്ത രീതിയിൽ അവരെ വളർത്തണം. എങ്ങനെ സാധിക്കും? കൃഷ്ണാബോധം നൽകിക്കൊണ്ട് സാധിക്കും, അല്ലെ? ഋഷഭദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. നമ്മൾ പഠിക്കും 5-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നു, ഗുരുർന സസ്യാ സ്വജനേന സസ്യാദ്വിതാന സസ്യാചനനേന ദൈവന്ന തസ്യാന്നപദീശ സസ്യാന്നമോചയതേ സമുപേത മൃത്യു നമോചയതേ സമുപേത മൃത്യു. ജന്മമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന ആളായിരിക്കണം ഒരു ഗുരു എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിനെ സമീപിച്ചിട്ടുള്ള ശിഷ്യനെ ജനനമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം. അതുപോലെ മാതാപിതാക്കളെ എന്ന് പറയുന്നവര് മക്കളെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം. ശ്രീപ്രഭുപാദരിയുടെ പറയുന്ന ഭാവാർത്ഥത്തില് മക്കളെ രക്ഷിക്കാൻ കഴിയാത്ത ആൾക്കാർ ഒരിക്കലും അവർ മാതാപിതാക്കളാവരുത് എന്ന് പറഞ്ഞു. അവരങ്ങനെയുള്ള കുട്ടികളെ ഉണ്ടാക്കരുത് ഒരിക്കലും. അവരെ കൃഷ്ണാബോധത്തിൽ വളർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ. അതുപോലെ ഒരു ഭാര്യയെ ജന്മമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന ഭർത്താവാണ് യഥാർത്ഥ ഭർത്താവ്. അതേ ബന്ധുക്കൾ എന്ന് പറയുന്നവർ, അവർക്കും ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ യഥാർത്ഥ ബന്ധുക്കളല്ല. ദൈവം ദേവന്മാര്, അല്ലെ? ദേവന്മാരെന്ന് പറയുന്നവരെ സമീപിച്ചിട്ടുള്ളവരെ അവരെയും ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു യഥാർത്ഥ ദേവന്മാരല്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് കൃഷ്ണാബോധത്തില് അവരെ വളർത്തണം എന്ന് പറയുന്നത്. നമ്മൾ ഈ ജന്മം കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അവർക്ക് നല്ല വിദ്യാഭ്യാസം വാങ്ങിച്ചു കൊടുക്കും, അല്ലെ? നല്ല ജോലി വാങ്ങിച്ചു കൊടുക്കും, നല്ല കല്യാണം കഴിപ്പിച്ചു കൊടുക്കും, നല്ല വീട് വെപ്പിച്ചു കൊടുക്കും, എല്ലാം ചെയ്യും. അതൊക്കെ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ ഒരിക്കലും ഇതിന്റെ ഒക്കെ കൂടെ ഇതൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതൊന്നും ചെയ്യരുത് എന്നല്ല. ഇതൊക്കെ ചെയ്യുന്നതിന്റെ കൂടെ അവർക്ക് കൃഷ്ണാബോധം കൂടി നൽകണം. എങ്കിൽ മാത്രമേ അവർ വീണ്ടും മറ്റൊരമ്മയുടെ ഗർഭപാത്രത്തിൽ പോയി പിറക്കുകയും വീണ്ടും ഇതുപോലുള്ള കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടും വരും. അപ്പൊ അങ്ങനെ ഇല്ലാതാക്കാനായിട്ട് അവർക്കൊക്കെ കൃഷ്ണാബോധം നൽകുകയും കൂടി വേണം. ഇതൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിന്റെ കൂടെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ വിട്ടുപോകരുത്. അവരെ കൃഷ്ണാബോധത്തിൽ വളർത്തണം, അവർക്ക് കൃഷ്ണാബോധം നൽകണം, അവരെ കൊണ്ട് നാമം ജപിപ്പിക്കണം. എങ്കിലേ മാത്രമേ ഒരു അച്ഛനും അമ്മയ്ക്കും തന്റെ മക്കളെ പൂർണ്ണമായിട്ടും രക്ഷിച്ചു എന്ന് പറയാൻ സാധിക്കും. എങ്കിലേ നമ്മൾ അവർക്ക് വലിയ വീടൊക്കെ എടുത്തു കൊടുത്തു, അവരൊക്കെ രക്ഷപ്പെട്ടു പോയി എന്നൊക്കെ പറയും. എന്നാൽ എവിടെയും രക്ഷപ്പെട്ടു പോയിട്ടില്ല. വീണ്ടും ഈ ഭൗതിക ലോകത്തെ തന്നെ പിറക്കും, വീണ്ടും ഇങ്ങനെയുള്ള ദുഃഖങ്ങളൊക്കെ അനുഭവിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആവരുത്, അങ്ങനെയുള്ളവരൊരിക്കലും മാതാപിതാക്കൾ ആവരുത് എന്ന് പ്രഭുപാദരി ഭാവാർത്ഥ പറഞ്ഞു. അത് നമ്മൾ പഠിക്കും 5:18 5-ാം സ്കന്ധം 18 അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പൊ അതില് പ്രഭുപാദരി വിശദമായിട്ട് പറയുന്നുണ്ട്. 5:18 ഓക്കെ. അപ്പൊ അതില് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അതുപോലെ തന്നെ കൃഷ്ണാബോധത്തിലുള്ള അവരെ മക്കളെ കൃഷ്ണാബോധത്തിൽ കൊണ്ടുവന്നാൽ മാത്രമേ അവർക്ക് നല്ല ഗുണങ്ങൾ ലഭിക്കും. പിന്നീട് പ്രായമായാലും നമ്മളെ നോക്കി, അല്ലെ? അല്ലെങ്കിൽ അവർക്ക് എല്ലാ ഭൗതിക കാര്യങ്ങളൊക്കെ നൽകി അവർക്ക് ആത്മീയമായിട്ടുള്ള മൂല്യങ്ങളെ കുറിച്ചൊന്നും ബോധമില്ലെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് നല്ല കാര്യങ്ങളൊന്നും വീണ്ടും പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ടാവില്ല. ഇപ്പൊ ഒരു കൃഷ്ണാബോധത്തിലുള്ളതാണെങ്കിൽ ആ കുട്ടി തീർച്ചയായിട്ടും മാതാപിതാക്കളെയും അവസാന സമയവും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ നൽകും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഭുപാദർ പറയുന്നു, അങ്ങനെ
നമ്മളെ കുട്ടികളെ കൃഷ്ണാബോധം നൽകണം. അതുപോലെ തന്നെ ഭർത്താവാണെങ്കിൽ ഭാര്യയെ കൃഷ്ണാബോധം നൽകണം. അതുപോലെ തന്നെ ഒരു ഗുരു തന്നെ സമീപിച്ചിട്ട് ശിഷ്യന്മാരെയും ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കണം. അപ്പൊ ഇവിടെ പറയുന്നു, ജനനം, മരണം, വാർദ്ധക്യം, രോഗങ്ങൾ തുടങ്ങിയ ദുരിതങ്ങളുടെ രംഗവേദിയായ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനുള്ള ഏക അവസരമാണ് മനുഷ്യജീവിതം. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിന്റെ പ്രയോജനം സ്വായത്തമാക്കാൻ എല്ലാ മനുഷ്യജീവികൾക്കും സന്ദർഭം നൽകപ്പെടും. കശ്യപൻ മോചനത്തിന് വേണ്ടിയുള്ള സന്താനങ്ങളെ ജനിപ്പിക്കുവാൻ ഉദ്ദേശിക്കപ്പെട്ടവൻ ആകും. ഒരു പുത്രൻ എന്ന് പറയുന്നത് പിതാവിനെ നരകത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ എന്നുള്ളതാണ്. പുന്നാടം എന്നാണ് നരകത്തിൽ, പുന്നാടം എന്ന നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നാണ് പുത്രൻ എന്നാണ് വാക്കിനർത്ഥം. അപ്പോ ആ പുത്രന് മാതാപിതാക്കളെ ജന്മമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാനും സാധിക്കും. കൃഷ്ണാബോധം അവർ നൽകിയാണ്. കപിലദേവ് തന്റെ മാതാവായിട്ടുള്ള ദേവഹുതിയെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അതുപോലെ നമുക്കറിയാം ഭക്തപ്രഹ്ലാദനെ അല്ലെ, ഭക്തപ്രഹ്ലാദന് കൃഷ്ണാബോധമൊന്നും ഹിരണ്യകശിപു നൽകിയില്ല. എന്നാലും ആ ഭക്തപ്രഹ്ലാദൻ ഭഗവാനോട് ചോദിക്കുകയുണ്ടായി, എന്റെ പിതാവിന് മോക്ഷം ലഭിക്കുവോ? അങ്ങേ എപ്പോഴും ദ്രോഹിച്ചിട്ടേ ഉള്ളൂ, അങ്ങേ എപ്പോഴും തെറി പറഞ്ഞിട്ടേ ഉള്ളൂ, അദ്ദേഹത്തിന് മോചനം ലഭിക്കുവോ എന്ന് ചോദിക്കും അല്ലെ. എന്നാൽ ഭഗവാൻ പറയുന്നുണ്ട്, നീ ഭക്തൻ ഒരാൾ ഉള്ളത് കൊണ്ട് തന്നെ നിന്റെ ആ തലമുറയിൽ 21 തലമുറയ്ക്കും മോക്ഷം ലഭിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു, കശ്യപനെ സമീപിച്ചത് തങ്ങളുടെ മോചനത്തിനായിട്ടുള്ള ഒരു പുത്രനെ വേണ്ടിയിട്ടാണ്. പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് പറഞ്ഞു, ഞാനൊരു ഗൃഹസ്ഥനായിരുന്നെങ്കിൽ കൃഷ്ണാബോധത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ 100 കുട്ടികളെ വരെ സൃഷ്ടിക്കുമായിരുന്നു എന്ന്. കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക, കൃഷ്ണാബോധത്തിലെ 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരാപിതാനോ ഭഗവാൻ ദശോ ദുഹിതൃവത്സല പ്രണീതവരം വത്സ നിത്യവൃച്ഛിതനാപൃത. ഒരു ഭർത്താവിനെ തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം പിതാവ് പുത്രിമാർക്ക് അനുവദിച്ചിരുന്നെങ്കിലും സ്വതന്ത്രമായ സഹവാസത്തിന് സമ്മതിച്ചിരുന്നില്ലെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കും. പ്രവൃത്തി കൊണ്ടും വ്യക്തിത്വം കൊണ്ടും പ്രശസ്തനായ വ്യക്തിയെ മനസ്സുകൊണ്ട് തെരഞ്ഞെടുത്ത് അറിയിക്കാൻ പുത്രിമാരോട് പ്രത്യേകം ആവശ്യപ്പെട്ടു. അന്തിമ തെരഞ്ഞെടുപ്പ് പിതാവിന്റെ തീരുമാനത്തെ ആശ്രയിച്ചായിരുന്നു. പഴയ കാലങ്ങളിലൊക്കെ അല്ലെ സ്വയംവരം അല്ലെ ധാരാളം ആൾക്കാർ ആ ഒരു പെൺകുട്ടിയെ സ്വീകരിക്കാനായിട്ട് അവിടെ എത്തിച്ചേരും അല്ലെ. അതില് ആ കുട്ടിക്ക് ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരെ സ്വീകരിക്കുന്നു അല്ലെ, അവർക്ക് മാല ചാർത്തിക്കും. അപ്പൊ ഇവിടെ പറയുന്നു അങ്ങനെയുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു, എന്നാൽ സ്വതന്ത്രമായ സഹവാസത്തിന് സമ്മതിച്ചിരുന്നില്ല. ഇന്ന് എല്ലാം നേരെ തിരിച്ചിട്ടാണ് അല്ലെ. ആദ്യം കുട്ടികളെ തന്നെ നേരിട്ട് കണ്ടുപിടിച്ചോളൂ അല്ലെ, പിന്നെ പിതാക്കന്മാരെ അറിയിക്കും. പഴയ കാലങ്ങളിൽ പിതാവ് തന്നെ എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയിട്ട് അതിൽ നിന്ന് ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുക്കാനായി. ഓക്കെ, 14ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ.
സാവിദിത്വാത്മജാനാംനോ ഭാവം സന്താന ഭാവനഃ ത്രയോദശാദ ദാതാസാം യാസ്തേ ശീലാമനോവൃതാ. സാവിദത്വാത്മജാനാംനോ ഭാവം സന്താന ഭാവനഃ ത്രയോദശാദാത്താസാം യസ്തേ ശീലാമനോവ്രതഃ. ഞങ്ങളുടെ ആഗ്രഹം മനസ്സിലാക്കിയ ഞങ്ങളുടെ ക്ഷേമകാംക്ഷിയായ പിതാവ് ദശൻ അദ്ദേഹത്തിന്റെ പുത്രിമാരിൽ 13 പേരെ അങ്ങേക്ക് നൽകി. അന്നു മുതൽ ഞങ്ങൾ എല്ലാവരും വിശ്വസ്തരാണ്. ഇവിടെ എന്താ പറയുന്നത്? ദശൻ കശ്യപന് തന്റെ 13 പുത്രിമാരെയും നൽകുകയുണ്ടായി. മറ്റുള്ളവർക്കൊക്കെ കുട്ടികൾ ഉണ്ടായപ്പോൾ ദിതിയിൽ കുട്ടികളിൽ, അതുകൊണ്ടാണ് ദിതി ഇങ്ങനെ സമീപിച്ചത് എന്നാണ് പറയുന്നത്, അല്ലെ? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജി. പിതാവിന് മുന്നിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാൻ പുത്രിമാർ പൊതുവെ ലജ്ജാവതികളായിരിക്കും. അവർ ഏറ്റവും സ്വതന്ത്രമായി ഇടപെടുന്ന പിതാമഹിമാരെ പോലുള്ളവരിൽ നിന്നും പിതാവ് അവരുടെ ആഗ്രഹം മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. രാജാവായ ദശൻ അപ്രകാരം തന്റെ പുത്രിമാരുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുകയും അവരിൽ 13 പേരെ കശ്യപന് കൈമാറും. ദിതിയുടെ എല്ലാ സഹോദരിമാരും കുട്ടികളുടെ മാതാക്കളായി കഴിഞ്ഞു. അതേ ഭർത്താവിനോട് അവരോളം തന്നെ വിശ്വസ്തയായിരുന്നിട്ടും ദിതി മാത്രം എന്തുകൊണ്ട് സന്താനരഹിതയായി തുടരും? പഴയ കാലങ്ങളിലൊക്കെ പിതാവിന്റെ അടുക്ക നേരിട്ട് മക്കള് പറയില്ല, അല്ലെ? ഒന്നിക്കല് അമ്മയുടെ അടുത്ത് പറയും, അല്ലെ? അമ്മൂമ്മയുടെ അടുത്ത് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പിതാവിന്റെ അടുക്കെ അവതരിപ്പിക്കുന്നത്. ഇന്ന് അങ്ങനത്തെ ഇതൊന്നുമില്ല, അല്ലെ? നേരിട്ട് തന്നെ പറയും, എനിക്ക് ഇന്ന കാര്യം വേണം, ഇന്നത് വേണം, അല്ലെ? അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒക്കെ പറയും. ഇന്നത്തെ കാലം അങ്ങനെയാണ്. ഇവിടെ പറയുന്നത് മറ്റുള്ള എല്ലാവർക്കും കുട്ടികൾ ഉണ്ടായിരുന്നു, എന്നാൽ ദിതിക്ക് മാത്രം കുട്ടികൾ ഉണ്ടായിരുന്നില്ല എന്നാണ്. 15ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ അധമേ കുരു കല്യാണ കാമം കഞ്ചാവിലോചന ആർത്തോപസർപ്പണം ഭൂമൻ നമോകം മഹീയസി. ഓ പങ്കജനേത്ര, ദയവായി എന്റെ ആഗ്രഹപൂർത്തി വരുത്തി എന്നെ അനുഗ്രഹിച്ചാലും. ദുഃഖത്തിലായ ഒരാൾ ഒരു മഹത് വ്യക്തിയെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസാദം വൃഥാവിലാവില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. തന്റെ അഭ്യർത്ഥന അസമയത്തായതിനാൽ നിരസിക്കപ്പെടുമെന്ന് ദിതിക്ക് നന്നേ അറിയാമായിരുന്നു. എങ്കിലും ഒരു അടിയന്തരാവസ്ഥയോ ദുഃഖപൂർണമായ അവസ്ഥയോ സംജാതമാകുമ്പോൾ സമയവും സാഹചര്യങ്ങളും പരിഗണിക്കാറില്ലാത്തതിനാൽ അവൾ അപേക്ഷിച്ചു. ഇവിടെ യഥാർത്ഥത്തില് കമലലോചൻ, അല്ലെ? പങ്കജനേത്രനാരാണ്? സാക്ഷാൽ ഭഗവാനാണ്, അല്ലേ? എന്നാൽ ഇവിടെ തന്റെ ആഗ്രഹപൂർത്തിക്കായിട്ട് സ്നേഹപൂർവം ഇങ്ങനെയാണ് അഭിസംബോധന ചെയ്തത്, അല്ലെ? ഓ പങ്കജനേത്ര എന്ന് ഭർത്താവിനെ അഭിസംബോധന ചെയ്തു. ഒരു 2 ശ്ലോകങ്ങളും കൂടി നോക്കാം. 15, 16ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതിതാം വീരമാരീചാകൃപാണാം ബഹുഭാഷിണീം പ്രത്യാഹാനു നയൻ വാചാ പ്രവൃത്താനംഗകശ്മലാം. ഓ നായക,
അപ്രകാരം കാമാന്തതയുടെ കളങ്കത്താൽ പീഡിതയായി നിലവാരം കുറഞ്ഞവളും വായാടിയുമായി തീർന്ന ദിതിയെ മരീചപുത്രന് അനുയോജ്യമായ വാക്കുകളാൽ സാന്ത്വനിപ്പിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. ഒരു പുരുഷനോ സ്ത്രീയോ ലൈംഗിക ആസക്തിയിൽ പീഡിതരാകുമ്പോൾ അത് പാപമംഗലമായ കളങ്കമാകുമെന്ന് മനസ്സിലാക്കണം. കശ്യപന് ആത്മീയ കർമ്മത്തിൽ ലീനനായിരുന്നെങ്കിലും ഭാര്യ അത്രമേൽ ആസക്തമായിരുന്നതിനാൽ അദ്ദേഹത്തിന് അവളുടെ ആവശ്യം നിരസിക്കുവാൻ മതിയായ കൽപ്പുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ ശക്തമായ വാക്കുകളാൽ അസാധ്യത പ്രകടിപ്പിച്ച് അവളെ നിരസിക്കാമായിരുന്നു. പക്ഷെ അതിന് വിതുരനോളം ആത്മീയ ബലം ഉണ്ടായിരുന്നില്ല. കശ്യപന് വിതുരൻ ഇവിടെ നായകൻ എന്ന് അഭിസംബോധന ചെയ്യപ്പെട്ടിരുന്നു. ബലമുണ്ടായിരുന്നില്ല കശ്യപന്. വിതുരൻ ഇവിടെ നായകൻ എന്ന് അഭിസംബോധന ചെയ്യപ്പെട്ടിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഒരു ഭഗവത് ഭക്തനോളം ആത്മസംയമന ശേഷി മറ്റൊരുവനും ഉണ്ടാവില്ല. കശ്യപൻ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിന് നേരത്തെ തന്നെ താല്പര്യപ്പെട്ടിരുന്നെന്നും അതുകൊണ്ടാണ് അദ്ദേഹം ശക്തമായി നിഷേധിക്കാൻ മുതിരാതെ അവളെ അനുനയ വാക്കുകളാൽ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചതെന്നും തോന്നിപ്പിക്കും. കശ്യപിന് ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശക്തമായ വാക്കുകൾ പറഞ്ഞിട്ട് പിന്തിരിപ്പിക്കാതിരുന്നത് എന്ന് പറയും. 17ാമത്തെ ശ്ലോകം. യേശതേഹം വിദാസ്യാമി പ്രിയം വീരു യദിച്ഛസി തസ്യാ കാമന്നക കുര്യാത് സിദ്ധിസ്ത്രൈവർഗീയതഃ. ഓ വിവശയായവളെ, നിന്റെ പ്രിയപ്പെട്ട ഏതാഗ്രഹവും നിന്നെ ആനന്ദിപ്പിക്കും വിധം ഞാൻ ഉടനടി നടത്തിത്തരാം. മോക്ഷത്തിന്റെ 3 പരിപൂർണതകളുടെയും പ്രഭവം നീ ഒഴികെ മറ്റാരാണ്? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. ധാർമ്മികതയും സാമ്പത്തിക വികസനവും ഇന്ദ്രിയാസ്വാദനമാണ് മോക്ഷത്തിന്റെ 3 പരിപൂർണതകൾ. ഒരു ബദ്ധ ആത്മാവിനെ സംബന്ധിച്ച് മോക്ഷത്തിന്റെ ഉറവിടം ഭാര്യയാണെന്ന് പരിഗണിക്കപ്പെടും. എന്തുകൊണ്ടെന്നാൽ ഭർത്താവിന്റെ ആത്യന്തിക മോക്ഷത്തിന് വേണ്ട സേവനങ്ങളെല്ലാം നിർവഹിക്കുന്നത് ഭാര്യയാണ്. ആസ്വാദനമാണ് ഉപാധിബദ്ധമായ ഭൗതികാസ്ത്രത്തിന്റെ അടിസ്ഥാനം. ഒരുവന് ഉത്തമമായൊരു ഭാര്യയെ ലഭിക്കാൻ സൗഭാഗ്യമുണ്ടായാൽ അവന് എല്ലാ തലത്തിലും സഹായമാവും. ഒരുവൻ തന്റെ ബദ്ധജീവിതത്തിൽ കുഴപ്പത്തിലായാൽ പിന്നെയും ഭൗതിക മലീമസതകളുടെ കുരുക്കുകളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കും. വിശ്വസ്തയായ ഒരു ഭാര്യ അവന്റെ ഭൗതികമായ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് സഹകരിച്ചാൽ അവനത് ആശ്വാസകരമാവുകയും പിന്നീട് ജീവിതത്തിന്റെ പരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള ആത്മീയ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ കഴിയുകയും ചെയ്യും. എന്തു തന്നെയായാലും ഭർത്താവിന് ആത്മീയ പ്രവർത്തനങ്ങളിൽ പുരോഗതി പ്രാപിക്കുവാൻ കഴിയുമെങ്കിൽ ഭാര്യയും സന്ദേഹരഹിതമായി പങ്കാളിയാവുകയും തദ്വാര ഇരുവർക്കും ആത്മീയ പരിപൂർണതയുടെ നേട്ടം കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതിനാൽ ആൺകുട്ടികൾക്ക് എന്നതുപോലെ പെൺകുട്ടികൾക്കും ആവശ്യമായും ആത്മീയ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ പരിശീലനം നൽകേണ്ടതാണ്. അങ്ങനെയായാൽ സഹകരിച്ച് ജീവിക്കേണ്ട സമയമാകുമ്പോൾ ഇരുവർക്കും അത് സഹായകമാകും. ആൺകുട്ടികൾക്ക് ബ്രഹ്മചര്യത്തിലും പെൺകുട്ടികൾക്ക് പാതിവൃത്യത്തിലുമാണ് പരിശീലനം നൽകേണ്ടത്. വിശ്വസ്തയായ ഒരു ഭാര്യയുടെയും ആത്മീയതയിൽ പരിശീലനം സിദ്ധിച്ച ബ്രഹ്മചാരിയുടെയും സംയോജനം മനുഷ്യകുലത്തിന്റെ അഭ്യുന്നതിക്ക് ഗുണം ചെയ്യും. നമുക്ക് ഈ ഒരു ശ്ലോകം കൊടുക്കാം. 18ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാശ്രമാനുപദായ സ്വാശ്രമേണ കളത്രവാൻ വ്യസനാർണവമേതി ജലയാനൈര്യതാർണവം. ഒരുവന് കപ്പൽ ഉപയോഗിച്ച് സമുദ്രം തരണം ചെയ്യാൻ സാധിക്കുന്നത് പോലെ ഒരു ഭാര്യയ്ക്കൊപ്പമുള്ള ജീവിതത്തിലൂടെ ഭൗതിക സമുദ്രത്തിന്റെ ആപൽക്കരങ്ങളായ സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ഭൗതികാസ്തിത്വത്തിൽ നിന്ന് മുക്തി പ്രാപിക്കുന്നതിനുള്ള ഉദ്യമത്തിന്റെ സഹകരണത്തിന് 4 സാമൂഹിക ക്രമങ്ങളുണ്ട്. ബ്രഹ്മചര്യത്തിന്റെ ക്രമങ്ങൾ അഥവാ ധാർമ്മിക വിദ്യാർത്ഥി ജീവിതം, ഒരു ഭാര്യയുമൊത്തുള്ള കുടുംബ ജീവിതം, വിശ്രമ ജീവിതം, പരിത്യാജ അഥവാ സന്യാസ ജീവിതം. ഇവയെല്ലാം ആശ്രയിക്കുന്നത് ഭാര്യയോടൊത്ത് ജീവിക്കുന്ന കുടുംബസ്ഥന്റെ വിജയകരമായ പുരോഗതിയാണ്. 4 സാമൂഹിക ക്രമങ്ങളുടെയും ജീവിതത്തിന്റെ 4 ആത്മീയ ക്രമങ്ങളുടെയും സ്ഥാപനത്തിന് വേണ്ടുന്ന സമുചിതമായ പ്രവർത്തനങ്ങൾക്ക് ഈ സഹകരണം ആവശ്യമാണ്, അനിവാര്യമാണ്. വൈദിക വർണ്ണാശ്രമ സമ്പ്രദായം പൊതുവെ ജാതി സമ്പ്രദായമാണ് അറിയപ്പെടുന്നത്. ഭാര്യയുമൊത്ത് കുടുംബജീവിതം നയിക്കുന്ന ഗൃഹസ്ഥാശ്രമിക്ക് മറ്റു 3 സാമൂഹിക ക്രമങ്ങളിൽപ്പെട്ടവരെയും ബ്രഹ്മചാരികൾ, വാനപ്രസ്ഥർ, സന്യാസിമാർ
ഇവരെ പരിപാലിക്കേണ്ട ഭാരിച്ച ഉത്തരവാദിത്വം. ഗൃഹസ്ഥാശ്രമി അല്ലെങ്കിൽ കുടുംബസ്ഥനൊഴിച്ചുള്ള ബ്രഹ്മചാരിയും വാനപ്രസ്ഥനും സന്യാസിയും മിക്കവാറും ആത്മീയ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകിയാൽ അവരുടെ ജീവസന്ധാരണത്തിന് വേണ്ടവ കണ്ടെത്താൻ അവർക്ക് സമയം ലഭിക്കാറുണ്ട്. ആകയാൽ അവർ ഗൃഹസ്ഥാശ്രമിയിൽ നിന്നും ഭിക്ഷ സമാഹരിച്ച് തങ്ങളുടെ അത്യാവശ്യങ്ങൾ കഷ്ടിച്ച് നിറവേറ്റിക്കൊണ്ട് സമൂഹത്തിൽ ആത്മീയ അവബോധം കൃഷി ചെയ്യുന്നു. സമൂഹത്തിൽ ആത്മീയ ഉണർവുണ്ടാക്കുന്ന മറ്റു 3 വിഭാഗങ്ങളെയും സഹായിക്കുക വഴി ഗൃഹസ്ഥാശ്രമിയും ആത്മീയ ജീവിതത്തിൽ പുരോഗതി കൈവരും. ആത്യന്തികമായി സമൂഹത്തിലെ ഓരോ അംഗവും യാന്ത്രികമായി ആത്മീയ പുരോഗതിയുള്ളവരായി തീർന്ന് ഭൗതിക സമുദ്രത്തെ അനായാസം തരണം ചെയ്യും. ശ്രീല പ്രഭുപാദ് കി ജയ്. എന്താ പറയുന്നത്? ഇവൻ ഒരു കപ്പൽ ഉപയോഗിച്ചിട്ട് സമുദ്രം തരണം ചെയ്യാൻ പറ്റുന്നത് പോലെ ഒരു ഭാര്യക്കൊപ്പമുള്ള ജീവിതത്തിലൂടെ ഭൗതിക സമുദ്രത്തിന്റെ ആപൽക്കരമായ സാഹചര്യങ്ങളെ അതിജീവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രഭുപാദർ പറയുന്നു, കൃഷ്ണാബോധത്തിലുള്ളെങ്കിൽ ഉള്ള ഒരു ഭാര്യ ആണെങ്കിൽ അത് തീർച്ചയായിട്ടും ഗുണകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോ രണ്ടുപേരും ഒരുമിച്ച് കൃഷ്ണാബോധം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അല്ല, ഇവിടെ കപ്പല് പറഞ്ഞ പോലെ ഒരാള് ഒരു ഭാഗത്തേക്ക് തുഴയുന്നു, മറ്റൊരാള് ഒരു ഭാഗത്തേക്ക് തുഴയുന്നു. അപ്പൊ എവിടെയും എത്തില്ല അല്ലെ? ഒരു തോണിയാണെങ്കിൽ അത് ഒരേ ദിശയിൽ തന്നെ അത് രണ്ടുപേര് തുഴഞ്ഞാലേ ഒരു ദിശയിലേക്ക് മാറും അല്ലെ? ഒരാൾ ഒരു ദിശയിലേക്ക് തുഴയുന്നു, മറ്റൊരാൾ ഒരു ദിശയിലേക്കാണെങ്കിൽ ആവും അല്ലെ? അപ്പൊ അത് കുറച്ച് എന്താ പറയാ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കൃഷ്ണാബോധത്തിൽ ഉള്ള രണ്ടുപേരും ആവുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും നമുക്ക് കൃഷ്ണാബോധം പരിശീലിക്കുവാനായിട്ട്. എന്നാലും ഭഗവാനോട് പ്രാർത്ഥിക്കും, ഭഗവാന്റെ കാരണം കൊണ്ട് കൂടുതലായിട്ട് കൃഷ്ണാബോധം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ പലരും എന്താ പറയാ ഇപ്പം ഭാര്യ കൃഷ്ണാബോധത്തിലുള്ള, ഭർത്താവ് കൃഷ്ണാബോധത്തിലുള്ളതല്ലെങ്കിൽ അവർക്ക് പതുക്കെ പതുക്കെ പ്രസാദമൊക്കെ കൊടുത്തിട്ട് അവരെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് അദ്ദേഹം ഭഗവാനെ നിവേദിച്ചിട്ടുള്ള വസ്തുക്കൾ, എന്തെങ്കിലും വെള്ളം, അങ്ങനെയുള്ള എന്തെങ്കിലും എല്ലാ കാര്യങ്ങളും അല്ലെ. ചില ആൾക്കാർക്ക്, വീട്ടുകാർക്കൊക്കെ വീട്ടിലുള്ള അവർക്ക് ഭർത്താവിനായാലും ചിലപ്പോൾ അങ്ങനെ ഭഗവാനെ നിവേദിക്കുന്നു ഇഷ്ടമല്ലായിരിക്കും അല്ലെ. എന്നാലും അങ്ങനെയുള്ളവർക്ക് ഇനി അഥവാ പൂജാ റൂമിലൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് കിച്ചണിൽ തന്നെ ഒരു ഭഗവാന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് അവിടെ നമുക്ക് നിവേദിച്ചിട്ട് എന്താ പറയാ അങ്ങനെ കൊടുക്കാം. അങ്ങനെ പലതരത്തിലും നമുക്ക് ആ പ്രസാദം കൊടുക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ അവരുടെ ഉള്ളിൽ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പ്രഭുപതി പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഭൗതികാസ്യത്തിൽ മുക്തി പ്രാപിക്കുന്ന ഉദ്യമത്തിന്റെ സഹായത്തെ 4 സാമൂഹിക ക്രമം, ബ്രഹ്മചര്യത്തിന്റെ ക്രമങ്ങൾ അഥവാ ധാർമ്മിക വിദ്യാർത്ഥി ജീവിതം, ബ്രഹ്മചര്യം അല്ലെ, പിന്നീട് ഗൃഹസ്ഥാശ്രമം. പ്രഭാതത്തിൽ പറഞ്ഞു ഒരു ഭാര്യയുമൊത്തുള്ള കുടുംബം, മറ്റൊരു ഭാര്യ മാത്രമേ പാടുള്ളൂ അല്ലെ. ഇവിടെ കശ്യപ മുനിക്ക് 13 ഭാര്യമാരുണ്ട്, നമുക്കെന്താ ആയിക്കൂടെ അല്ലെ? പലരും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അഭിഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങൾ അതും നമുക്ക് ആത്മീയ ഉന്നതിക്ക് തടസ്സമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഗൃഹസ്ഥ ആശ്രമത്തിലും അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും ഗൃഹസ്ഥരായിട്ടുള്ളവർക്കും ഗൃഹസ്ഥരായതുകൊണ്ട് എന്തും അനുവദിച്ചിരിക്കുന്നു എന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നു. ഗൃഹസ്ഥന്മാർക്ക് ഇങ്ങനെയുള്ള കൃഷ്ണാബോധത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി മാസത്തില് ഒരിക്കല് ബന്ധപ്പെടാമെന്ന് ആരും പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ ഇരിക്കുകയായിരുന്നു. പ്രഭുപാദരുടെ ശിഷ്യന്മാർ എന്തിനാ പ്രഭുപാദ് മാസത്തിൽ ഒരു തവണ, അത് തീരെ വേണ്ടെന്ന് വെച്ചാൽ പ്രഭുപാദർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത് വളരെ നന്നായി. അപ്പോ ഇങ്ങനെ ഓരോരോ ആശ്രമത്തിനും ഓരോരോ ധർമ്മമുണ്ട്. ബ്രഹ്മചര്യാശ്രമം, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ബ്രഹ്മചാരി ഗൃഹസ്ഥനാവാം, അല്ല നൈഷ്ഠിക ബ്രഹ്മചാരി തന്നെയായിട്ട് തുടരണമെങ്കിൽ അങ്ങനെയും തുടരും. അത് കഴിഞ്ഞിട്ട് വാനപ്രസ്ഥം, അത് കഴിഞ്ഞിട്ട് അവസാനമുള്ളതാണ് സന്യാസം. ഇവിടെ പ്രഭാതർ പറയുന്നു, ഈ മറ്റുള്ള 3 ആശ്രമങ്ങളെയും നോക്കേണ്ട ചുമതല
ഒരു ഗൃഹസ്ഥനുണ്ട്, ഗൃഹസ്ഥാശ്രമിയുണ്ട്. ഗൃഹസ്ഥാശ്രമിയാണ് മറ്റു 3 ആശ്രമങ്ങളിലുള്ളവരെയും സഹായിക്കേണ്ടത്. ബ്രഹ്മചര്യയെയും വാനപ്രസ്ഥരെയും സന്യാസിയെയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് ഒരു ഗൃഹസ്ഥന്റെ കടമയാണെന്ന് പറയും. അവർ സദാസമയവും ആത്മീയ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയായതുകൊണ്ട് അവർക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ വരുമാനമോ മാത്രം കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല. ഇസ്കോണിലുള്ളവരൊക്കെ സന്യാസിമാരും മറ്റുള്ളവരും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതിന് പ്രതിഫലം വാങ്ങുകയോ അങ്ങനെ ചെയ്യാൻ, എന്തെങ്കിലും ക്ഷേത്രങ്ങൾ എടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ സ്വീകരിക്കും. അല്ലാതെ ഞാൻ ഇത്ര പൈസ തരെങ്കിൽ ഇന്നടുത്ത് വന്നിട്ട് കഥ പറയാം അങ്ങനെയൊന്നും ആർക്കും ഒരിക്കലും ഇസ്കോണിലുള്ള ഭക്തന്മാർ പൊതുവെ ചെയ്യാറ്. അവിടെ ആചാര്യന്മാർ പറയുന്നു, ഒരിക്കലും നമ്മൾ ഭാഗവതം പൈസക്കായിട്ട് പൈസ വാങ്ങിക്കാനായിട്ട് പറഞ്ഞു. ആരെങ്കിലും ദക്ഷിണ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കുന്നതിന് തെറ്റില്ല, അല്ലെ? ഇപ്പം മറ്റുള്ള സപ്താഹങ്ങളും ഇതൊക്കെ. അല്ലാതെ ഇത്ര ലക്ഷം ലഭിച്ചാൽ സപ്താഹം നടത്താം, അതൊന്നും അതെല്ലാം ഒരു ബിസിനസ് പോലെയാണ്. ഭഗവാന്റെ സത്കഥകൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് മാത്രമല്ല അത് പറയുന്ന ആൾക്കും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ സന്യാസിമാരും ബ്രഹ്മചാരികളും അവരെയൊക്കെ സഹായിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള് അവർക്ക് വരുമാനമൊന്നും ഇല്ല. അതുകൊണ്ട് ഗൃഹസ്ഥരുടെ കടമയാണ് അവരെയൊക്കെ സഹായിക്കുക എന്നുള്ളത് പ്രഭുപാദരിയുടെ വിശദീകരിക്കുന്നു. സമൂഹത്തിൽ ആത്മീയ ഉണർവുണ്ടാക്കുന്ന മറ്റു 3 വിഭാഗങ്ങളെയും സഹായിക്കുക വഴി ഗൃഹസ്ഥാശ്രമിയും ആത്മീയ ജീവിതത്തിൽ പുരോഗതി കൈവരിക്കുന്നു. ആത്യന്തികമായി സമൂഹത്തിലെ ഓരോരോ അംഗവും യാന്ത്രികമായി ആത്മീയ പുരോഗതിയുള്ളവരായി തീരുന്ന ഭൗതിക സൗഹൃദത്തെ അനായാസം മറ്റുള്ള 3 ആശ്രമത്തിലുള്ളവരെയും ഗൃഹസ്ഥാശ്രമി സഹായിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കും അതിന്റെ നേട്ടം ലഭിക്കുകയും ചെയ്യും. വൈഷ്ണവ സേവ, വൈഷ്ണവർക്ക് സഹായം, ഭഗവാന്റെ സേവകർക്ക് സേവനം ചെയ്യുന്നതാണ് ഭഗവാൻ ഏറ്റവും. അങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും നഷ്ടമില്ല. ഗൃഹസ്ഥാശ്രമിക്കും പുരോഗതി ഉണ്ടാവുകയും അവർക്കും ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि हरे कृष्ण. ഹരേ കൃഷ്ണ. ഓ വേറെ ഒരു കാര്യം ക്ലാസ്സിൽ പറയാനായിട്ടുള്ളത്, ടെമ്പിളിൽ നേരിട്ട് സർവീസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഇവിടെ വന്നിട്ട് സർവീസ് ചെയ്യാൻ പറഞ്ഞിട്ട് രാമകൃഷ്ണ പ്രഭു ഓരോരോ ലാംഗ്വേജിലുള്ളവർക്കും ഒരാൾക്കായിട്ടല്ല ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ട് ഇവിടെ സർവീസ് ചെയ്യാം. പലതരത്തിലുള്ള സർവീസ് ഉണ്ട് ഇവിടെ. അതിന് വേണ്ടിയിട്ട് ഓരോരോ ദിവസങ്ങളിലായിട്ട് ഒരു ദിവസം തീർച്ചയാക്കും ഓരോരോ ലാംഗ്വേജിലും ഓരോരോ ദിവസം. അപ്പൊ ഇപ്പൊ കന്നഡ ലാംഗ്വേജിലുള്ളവര് ഇവിടെ വന്നിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ വന്നിട്ട് ഇവിടെ സർവീസ് ചെയ്യുകയുണ്ടായി. ടെമ്പിളില് അങ്ങനെ സർവീസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് ചെയ്യാൻ താല്പര്യമുള്ളവർ, പ്രത്യേകിച്ചും ഭക്തിശാസ്ത്രിയിലുള്ളവർ ചെയ്യാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഭക്തിശാസ്ത്രി ഓൺലൈനിൽ ചെയ്യുന്നത്. അപ്പോൾ അവര് ഒരിക്കലെങ്കിലും ടെമ്പിളിൽ ഒരിക്കലെങ്കിലും വന്നിട്ട്
സർവീസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഓരോ എല്ലാ ലാംഗ്വേജിലും പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മലയാളത്തിലും അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ നേരിട്ട് വന്നിട്ട് സർവീസ് ചെയ്യാം. ഒരു ദിവസം കൊണ്ട് തന്നെ രാവിലെ വന്ന് വൈകിട്ട് പോകാനാവുന്ന തരത്തില് അങ്ങനെ ചെയ്യാം. വേറെയും സർവീസ് ചെയ്യുന്നില്ലെങ്കിൽ രാധാഗോവിന്ദന്റെ മുന്നിൽ കീർത്തനം ചെയ്യാം, നൃത്തം ചെയ്യാം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉള്ളവർക്ക് വരാം. അപ്പൊ കുറച്ച് ഉള്ളവരൊക്കെ ഉണ്ട് നമ്മുടെ ക്ലാസ്സിലൊക്കെ. അവർക്കൊന്നും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അവരൊക്കെ എന്താ പറയാ, പ്രായമായിട്ടാകുമ്പോൾ മക്കളുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. അപ്പൊ മക്കള് അതിനെ ചിലപ്പോൾ അനുവദിച്ച് അല്ലെ, പിന്നെ പ്രായമാകുമ്പോൾ ചിലപ്പോൾ സർവീസ് ഒന്നും ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. അത് കുഴപ്പമില്ല, മറ്റുള്ളവർക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഇവിടെ തന്നെ ഗ്രൂപ്പിൽ തന്നെയുള്ള അനുത്തര കൃഷ്ണ ദേവിദാസ് മാതാജിയോ അല്ല അനുഭൂഷിത രവതി ദേവിദാസ് മാതാജിയോ അല്ല വിഷ്ണുപ്രിയ വിനോദ ദേവിദാസ് മാതാജി, അപ്പൊ അങ്ങനെ അവരെ ആരെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ അന്നേരം ഏത് ദിവസമാണ്, എത്ര സമയത്താണ് എന്നൊക്കെ പറയാം. അതിപ്പോ ഓരോരാളുടെ സ്ഥലം വേറെ വേറെ സ്ഥലങ്ങളിലായിരിക്കും അല്ലെ. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റുന്ന രീതിയിലാക്കണം. അപ്പൊ അത് ചർച്ച ചെയ്തിട്ട് പിന്നീട് തീരുമാനിക്കും ഏത് ദിവസമാണ് എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ അങ്ങനെ താല്പര്യമുള്ളവർക്ക് മാതാജിയുടെമാരടുത്ത് നിങ്ങൾക്ക് പറയാം, നമ്പർ കൊടുക്കാം കേട്ടോ. വേറെ കുറച്ചു പേരൊക്കെ ഓൺലൈനിൽ സർവീസിന്റെ ക്ലാസ് എടുക്കുന്നുണ്ട്, ടീച്ചേഴ്സ്മാർ ക്ലാസ് എടുക്കുന്നുണ്ട് അല്ലെ. ചിലരൊക്കെ മറ്റുള്ള അഡ്മിൻ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കുഴപ്പമില്ല. മറ്റുള്ളവർക്ക് എന്തെങ്കിലും രാധാഗോവിന്ദന് സർവീസ് ചെയ്യാനായിട്ട് പ്രഭു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഓരോ ലാംഗ്വേജിലും അവർ ചെയ്യുന്നുണ്ട്. ഓരോ കന്നഡയൊക്കെ ചെയ്തു, മലയാളം ഇനിയിപ്പോ എപ്പോഴാണെന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ മാർച്ച് 25 ഗൗരപൂർണിമ. ഓക്കെ, മാർച്ച് 25 ഗൗരപൂർണിമ. അപ്പോഴേ ഭക്തിശാസ്ത്രിയുടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവർക്കുള്ള സർട്ടിഫിക്കറ്റ് ഇംഗ്ലീഷ് ലാംഗ്വേജിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നോക്കാം മലയാളത്തിലത് ആ സമയത്ത് കഴിയുന്നുണ്ടെങ്കിൽ അപ്പോഴേ എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും ലഭിക്കും. നോക്കിയിട്ട് പിന്നീട് പറയാം അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ തീർത്തിട്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ താല്പര്യമുള്ളവര് മാതാജിമാരെ ബന്ധപ്പെടുക കേട്ടോ. എന്തെങ്കിലും ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൈയെഴുത്താം. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവശ പതിദാനം ഭാവനം വൈഷ്ണവി വൈഷ്ണവി ആദിവിജയ് കുരുമരാജിക്കുകയും തായ്പേരുപ്പ